എല്ലാ രംഗത്തും ഉയർന്ന സ്ഥാനം കൈവരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്തു എന്നതാണ് എ പി ഉസ്താദിൻ്റെ പ്രത്യേകത. അത് മറ്റ് പലരിലും നമുക്ക് കാണാൻ കഴിയില്ല. ചില വിഷയങ്ങളിൽ വലിയ സ്ഥാനങ്ങൾ കൈവരിച്ച ആളുകളുണ്ട്. എ പി ഉസ്താദ് പാണ്ഡിത്യത്തിലും പ്രസംഗത്തിലും രചനയിലും സംഘടനയിലും സ്ഥാപനങ്ങളിലും അങ്ങനെ ലോകത്തിന് ആവശ്യമായ മുഴുവൻ വിഷയങ്ങളിലും ഉയർന്ന സ്ഥാനം കൈവരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ സിഗിഡിയിലൂടെ അതിൻ്റെ ചെറിയ ഒരു രൂപം, ഒരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത് ഇറക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ബഹുമാനപ്പെട്ട പി ഉസ്താദിൻ്റെ ചരിത്രങ്ങൾ അവതരിപ്പിച്ച് അത് ആളുകൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കി അതുപോലത്തെ ഒരുപാട് നേതാക്കന്മാരെ ഉണ്ടാക്കാൻ ഇത് ഉപകരിച്ചെങ്കിലോ എന്ന ഒരു ചിന്തയാണ് ഈ സി ഡി ഇറക്കാൻ ഈ സമാജത്തെ പ്രധാനമായും പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ചെറുപ്പം മുതൽക്കേ വിജ്ഞാനരംഗത്തും പ്രസംഗരംഗത്തും ഖണ്ഡനത്തിലും വാദപ്രവാദത്തിലും ഇസ്ലാമിൻ്റെ എതിരിലുള്ള മുഴുവൻ കക്ഷികളെയും സുന്നത്തുമായത്തിൻ്റെ എതിരിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളെയും ശക്തമത്തായി എതിർത്ത് ആരോഗ്യകരമായ രീതിയിൽ സത്യം ലോകത്തിന് മുമ്പിൽ വിവരിച്ചു കൊടുക്കുകയും അങ്ങനെ വിവരിക്കാൻ പറ്റുന്ന ഒരു വലിയ സമൂഹത്തെ ഈ കേരളത്തിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും മറ്റ് രാഷ്ട്രങ്ങളിലും പടുത്തുയർത്താൻ ആവശ്യമായ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ സ്ഥാപനങ്ങൾ, പള്ളികൾ നിർമ്മിച്ച് ഈ സമൂഹത്തിന്, ഈ ഉമ്മത്തിന് മുഴുവനും ഉപകരിക്കത്തക്ക രീതിയിൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെ പറ്റി ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് കാന ഉമ്മത്തൻ, ഇബ്രാഹിം നബി ഒരു പ്രസ്ഥാനമാകുന്നു എന്നാണ്. എന്ന പോലെ ഒരു പ്രസ്ഥാനമായി വളർന്ന മഹാനായ എ പി ഉസ്താദിൻ്റെ ചിത്രമാണ് നിങ്ങളെ മുമ്പിൽ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിനും സമുദായത്തിനും നേട്ടമുണ്ടാക്കുന്ന രൂപത്തിൽ നമ്മിൽ നിന്ന് അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും ദീർഘകാലം ഈ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സി ഡി മുഴുവൻ ആളുകളും മനസ്സിലാക്കുകയും കാണുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد ആദർശ അധിഷ്ഠിത വിശ്വാസ വിപ്ലവത്തിലൂടെ ദേശീയ ഇസ്ലാമിക നവജാഗരണങ്ങൾക്കും കർമ്മ വിപ്ലവ മുന്നേറ്റങ്ങൾക്കും നേതൃത്വം നൽകി വിശ്വപ്രശസ്ത മർക്കസ് സഖാഫത്തി സുന്നിയയുടെ ശില്പിയും ജീവനാഡിയും അഖിൽ സുന്നയുടെ ശക്തി സ്രോതസ്സുമായ അന്താരാഷ്ട്ര ഇസ്ലാമിക വേദികളിൽ ശ്രദ്ധേയനും പതിനായിരങ്ങളുടെ ഗുരുനാഥനുമായ ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മഹൽ ജീവിതത്തിലെ ഏതാനും അനർഘ നിമിഷങ്ങൾ അടർത്തിയെടുത്ത് ഒരു കഥാപ്രസംഗ രൂപത്തിൽ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. നാഥൻ ഇത് സൽക്രമമായി സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. സിനോഡിലേക്ക് യാത്ര പുറപ്പെട്ടു. അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്ര അവശിഷ്ടങ്ങൾ തേടിയുള്ള തീർത്ഥയാത്ര. സംഘത്തലവൻ മാലിക് ബിൻ ദീൻ അറിയുള്ളൂ. കേരള മണ്ണിൽ ഇസ്ലാം
അന്നത്തെ രാജാവ് ചേർമാൻ പെരുമാൾ യാത്രാ സംഘത്തെ സ്വീകരിച്ച് ആനയിച്ചു. സംഘത്തിന്റെ സ്വഭാവവും ജീവിതവും രാജാവിനെ ആകർഷിച്ചു. ഈ മാനിക പ്രകാശ നാളങ്ങൾ രാജാവിന്റെ ഹൃദയത്തിലേക്ക് അലയടിക്കാൻ തുടങ്ങി. രാജാവിന് നബിതങ്ങളെ കാണണം, അടങ്ങാത്ത മോഹം. മാലിക് ദീനാർ സംഘത്തോടൊപ്പം വിശുദ്ധ മക്കയിലെത്തി. പ്രവാചക പൂമേനിയെ കണ്ടു. രാജാവ് ഹർഷ പുളകിതനായി. വിശുദ്ധ ഇസ്ലാം പുൽകി. പല അത്ഭുതങ്ങളും ദർശിച്ചു. വികാര നിർഭരമായ രംഗങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് തിരിക്കവേ വഫാത്തായി. അദ്ദേഹത്തിന്റെ വസീയത്ത് പത്രവുമായി കേരളത്തിലെത്തിയ അറബി സംഘത്തിന് മതപ്രചരണത്തിനും ആരാധനാലയങ്ങൾ ഉണ്ടാക്കാനും അനുമതി ലഭിച്ചു. വിശിഷ്ടമായ ഈമാനിക പാരമ്പര്യവുമായി കാലത്തിന്റെ ശേഷിപ്പുകളിലേക്ക് സുഹൃദവും ചൈതന്യവുമായി നിയോഗിക്കപ്പെട്ട ആത്മീയ പ്രഭാവർ അവരുടെ അകക്കണ്ണുകളിൽ നിന്ന് പരന്നൊഴുകിയ ദിവ്യ പ്രകാശത്തിൽ ആകൃഷ്ടരായി വിശുദ്ധ ഇസ്ലാമിന്റെ മലർവാടിയിലേക്ക് ബുദ്ധിമാന്മാർ, ചിന്തകർ, അധസ്ഥിത പീഡിതർ തുടങ്ങി വിവിധ തുറകളിലുള്ളവർ കടന്നുവന്നു. ഒരേ വിശ്വാസ കർമാചാരങ്ങൾ, എവിടെയും സ്നേഹവും ഐക്യവും. 19-ാം നൂറ്റാണ്ടിൽ
ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം ശക്തമായപ്പോൾ ബ്രിട്ടീഷ് പട പേടിച്ച് താടിയും മീശയും ഒഴിവാക്കി ബുർഖ ധരിച്ച് കൊടുങ്ങല്ലൂരിൽ അഭയം പ്രാപിച്ച കെ എം മൗലവി മലബാറിലേക്ക് അക്കാലം അത്രയും മുസ്ലിം ഉമ്മത്ത് കാണുകയോ കേൾക്കുകയോ ആചരിക്കുകയോ അനുഷ്ഠിക്കുകയോ ചെയ്തിട്ടില്ലാത്ത നജദിയൻ ആശയങ്ങൾ ഇറക്കുമതി ചെയ്തപ്പോൾ മുസ്ലിമുമ്മത്തിനെ അഹ്ലുസുന്നയുടെ ഋജുവായ സരണിയിൽ നിലനിർത്തുന്നതിനും ദിശാബോധം നൽകുന്നതിനും മഹത്തുക്കളായ സാദാത്തുക്കളും ഔലിയാക്കളുമായ നിസ്വാർത്ഥരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചു. ദൗത്യ നിർവഹണത്തിൽ ഏതാനും വർഷങ്ങൾ പിന്നിടുകയാണ്. കോഴിക്കോട് ജില്ലയിൽ മങ്ങാട്ട് താമസിക്കുന്ന മൗത്താരേൽ അഹമ്മദാജി ഖുർആൻ പണ്ഡിതൻ, അതോടൊപ്പം അധ്വാനിക്കുന്ന കർഷകനും, വിശുദ്ധ ഹജ്ജും ഉംറയും ചെയ്യാനും റൗളാ ഷെരീഫിൽ എത്തിച്ചേരാനും അതിയായ ആഗ്രഹം. തന്റെ കിടപ്പാടം വിറ്റു 800 രൂപ കിട്ടി ഹജ്ജിന് പോവാൻ ഉറച്ചു. ഉറ്റ സുഹൃത്തായ ഐക്കരപ്പെട്ടി കുഞ്ഞാമുട്ടി മുസ്ലിയാരെ സഹയാത്രികനായി കൂട്ടി. ചെലവെല്ലാം അഹമ്മദാജി വഹിച്ചു. യാത്രാ സംഘത്തിൽ മറ്റൊരാളും കൂടി. 3 പേരും വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെട്ടു. ഹജ്ജ് കഴിഞ്ഞുടൻ നാട്ടിലെത്തി സ്ഥലം വാങ്ങി വീട് വെക്കുകയായി താമസിച്ചു. അതുപോലെ ബാരി കുഞ്ഞി മഹജുമ ഗർഭം ധരിക്കുകയായി. ഇനങ്ങൾ നീങ്ങുകയായി ഹജ്ജ് കഴിഞ്ഞുടൻ നാട്ടിലെത്തി സ്ഥലം വാങ്ങി
അതുപോലെ ബാലകുഞ്ഞി മഹജുമ ഗർഭം ധരിക്കുകയായി. ദിനങ്ങൾ നീങ്ങുകയാത്തൊമ്പത് മാർച്ച് മാസത്തിൽ തീയതി 22 സുപ്രഭാത സമയത്തിൽ 1939 മാർച്ച് മാസത്തിൽ തീയതി 22 സുപ്രഭാത സമയത്തിൽ അഹമ്മദാജി കുഞ്ഞി മഹജുമ വല്ലരിയിൽ കുഞ്ഞി പിറന്നല്ലോ. ണല്ലോ ഹംദൻ കുന്തി പേര് വിളിച്ചിടുവാനും മധുരം നൽകി കനിഞ്ഞിടുവാനും ഭാര്യ പിതാവിൻ താരേ വിളിച്ചു അബൂബക്കറേ. ഹജ്ജ് കഴിഞ്ഞുടൻ നാട്ടിലെത്തി സ്ഥലം വാങ്ങി വീട് വെക്കുകയായി താമസിച്ചു. ഹാജത്ത് അതുപോലെ ഭാര്യ കുഞ്ഞി മഹജുമ ഗർഭം ധരിക്കുകയായി. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഹജ്ജ് ഉംറ തവാഫ് സിയാറത്തുകളെല്ലാം നിർവഹിച്ച് അഹമ്മദാജി കൂട്ടുകാർക്കൊപ്പം നാട്ടിൽ തിരിച്ചെത്തി. ചെലവുകളെല്ലാം കഴിച്ച് ബാക്കിയുള്ള 800 രൂപക്ക് സ്ഥലം വാങ്ങി അതിലൊരു ഓലവീട് പണിതു. മങ്ങാട്ടുകാർക്ക് ഒരു കാലത്ത് വിശുദ്ധ ഖുർആൻ പകർന്നു കൊടുത്ത് ആത്മീയ വെളിച്ചം നൽകിയ കുട്ടിസമല്ലയുടെ മകൾ കുഞ്ഞു ഹജ്ജുമ്മയാണ് അഹമ്മദാജിയുടെ ഭാര്യ. അവർ 4-ാമത് ഗർഭിണിയാണ്. പതിവിൽ കവിഞ്ഞ ഉന്മേഷവും ഊർജ്ജസ്വലതയും. 1939 മാർച്ച് 22 സുപ്രഭാതം അഹമ്മദാജി കുഞ്ഞിയുമായി എന്നിവരുടെ ദാമ്പത്യ വല്ലരിയിൽ ഒരു കുസുമ പിറന്നിരിക്കുന്നു. പുറത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന അഹമ്മദാജി കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അൽഹംദുലില്ലാ, ആൺകുട്ടിയാണ്. മധുരം നൽകണം. തന്റെ അമ്മോശൻ നിന്നും മധുരവുമായി ഓടിയെത്തി കുട്ടിക്ക് നൽകി. പേര് വിളിച്ചു അബൂബക്കർ. എത്ര പ്രയാസപ്പെട്ടാലും അഹമ്മദാജി തന്റെ അല്ലലും അരട്ടലുകളും ആരോടും പറയാതെ എല്ലാം പടച്ച റബ്ബിൽ തവക്കുൽ ചെയ്ത് കുടുംബത്തെ പുലർത്തുകയാണ്. നാളുകളേറെ കഴിഞ്ഞു. അബൂബക്കർ ശൈശവം പിന്നിടുകയാണ്. വീട്ടുമുറ്റത്ത് ധാരാളം കുട്ടികൾ ഒത്തുകൂടും. അവരോടൊപ്പം മത്സരിച്ചോടും. നല്ല മിടുക്കുള്ള ചുവടുവെപ്പുകൾ, ആരെയും ആകർഷിക്കുന്ന ചലനങ്ങൾ. തന്റെ വീട്ടുവളപ്പിലെ മാഞ്ചുവട്ടിൽ കുട്ടികൾ എല്ലാവരും കളിക്കുകയാണ്. ഉടമസ്ഥനേക്കാളും ഭൂമിയിലും വസ്തുക്കളിലും ജന്മിക്കാൻ അധികാരം നാട്ടുനടപ്പ് അങ്ങനെയാണ്. ഒരു മാമ്പഴം താഴെ വീണു. ഒരു കുട്ടി അതെടുത്തു. ഇത് കണ്ട ജന്മിമകൻ കുട്ടിയിൽ നിന്നും ആ മാമ്പഴം തട്ടിപ്പറിച്ചെറിഞ്ഞു. കുട്ടി കരയുകയാണ്. അബൂബക്കർ രണ്ടും കൽപ്പിച്ച് ആ മാങ്ങയെടുത്ത് കുട്ടിക്ക് നൽകിയപ്പോൾ ജന്മിമകൻ ആക്രോശത്തോടെ അബൂബക്കറിന് നേരെ തിരിഞ്ഞു. പക്ഷേ ആ മിടുക്കൻ ഒരു യോദ്ധാവിനെ പോലെ നിന്നു ജന്മിക്കുട്ടിയുടെ പിന്തിരിയേടി വന്നു. അതോടെ ആ മാഞ്ചുവട് സ്വതന്ത്രമാവുകയായി. മകനെ ഓത്തുപള്ളിയിൽ ചേർക്കാൻ സമയമായി. ഉമ്മ കുട്ടിയെ കുളിപ്പിച്ചു. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് വാത്സല്യ നിധിയായ പിതാവിന്റെ കൂടെ ഉമ്മയുടെ ആശീർവാദങ്ങളോടെ ഓത്തുപള്ളിയിലേക്ക് പുറപ്പെട്ടു. കുണ്ടത്തിൽ LP സ്കൂൾ, അതുതന്നെയാണ് ഓത്തുപള്ളിയും. രാവിലെ ഖുർആൻ പഠനം, സൗഹൃദ സമന്വയ വിദ്യാഭ്യാസം. ആ കുരുന്നുകാലൻ ഓത്തുപള്ളിയിലെത്തിയപ്പോൾ ആദ്യ ഉസ്താദും അതാ
ഒരു തലമുറയുടെ ഗുരുവര്യനായ അപ്പൻ തൊടികയിൽ അബ്ദുള്ള മുസ്ലിയാരാണ് ഒത്തുപള്ളിയിലെ ഉസ്താദ്. അബ്ദുള്ള ഉസ്താദിൽ നിന്നും സ്ഫുടം ചെയ്തെടുത്ത അലിഫിൽ നിന്നും തുടങ്ങുകയാണ് വിജ്ഞാന സാഗരത്തിലേക്കുള്ള പ്രയാണം. ബാല്യകാല ചാവല്യങ്ങളില്ല, എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ, അടുക്കും ചിട്ടയുമുള്ള ജീവിതം, എല്ലാവരിൽ നിന്നും വേറിട്ടൊരു ശൈലി. വാത്സല്യനിധിയായ പിതാവിന്റെ കൈപിടിച്ച് പള്ളിയിലേക്ക് പോവും, കോണിച്ചുവട്ടിലിരിക്കും. ഉപ്പയുടെ നിർദ്ദേശം, മകനെ നീ മുതിർന്ന ആളുകളുടെ മുന്നിൽ ഇരിക്കരുത്, ഇമാമിന്റെ ഖുർആൻ പാരായണം ശ്രദ്ധിച്ച് കേൾക്കണം. അബൂബക്കർ ആ ഉപദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കും. പലപ്പോഴും ജുമാ ജമാഅത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇമാം ഓതിയ സൂറത്ത് ഓതാൻ ഉപ്പ പറയും, മകൻ ഓതിക്കൊടുക്കും, തെറ്റുകൾ ഉപ്പ തിരുത്തും. വിശുദ്ധ ഖുർആനിലെ പല സൂക്തങ്ങളും അബൂബക്കർ ഹൃദ്യസ്ഥമാക്കി. ഒരിക്കൽ ലുഹറിന് ശേഷം പള്ളിയിൽ ഒരു സംഭവം ഉണ്ടായി, എന്താണെന്നല്ലേ? കഴിഞ്ഞ ഉടനെ പള്ളിയിലെ ഉസ്താദിന്റെ ഒരു ചോദ്യം. നിസ്കാരത്തിൽ കൈകൾ ചെവിയുടെ നേരെ ഉയർത്തേണ്ടത് എപ്പോഴൊക്കെയാണ്? പതിവനുസരിച്ച് മുതിർന്ന കുട്ടികളാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ആരും പറയുന്നില്ല. ഒരു നിശബ്ദത. ഒരു ചെറിയ കുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരും അവരെ നോക്കി. അതെ, അബൂബക്കർ. അവൻ വളരെ വ്യക്തമായി നാല് സന്ദർഭങ്ങൾ പറഞ്ഞു. ഉസ്താദിന് അത്ഭുതവും സന്തോഷവും. കുട്ടിയെ ആരും പഠിപ്പിച്ചതല്ല, വീട്ടിലെ മാതാപിതാക്കളുടെ നിസ്കാരങ്ങൾ കണ്ടു മനസ്സിലാക്കിയതായിരുന്നു. സ്കൂൾ വിട്ടുവന്നാൽ ഉടനെ കുളിച്ച് ഫ്രഷായി, മെതിയടിയിൽ കാലിൽ അഴുക്കാറാതെ തൊട്ടടുത്ത ആനങ്ങാപ്പോയിൽ കൊച്ചു പള്ളിയിൽ ചെന്ന് പഠനത്തിൽ മുഴുകും. ഓത്തുപള്ളി പഠനകാലത്ത് വിശുദ്ധ ഖുർആൻ ഓതി തീർക്കുകയും അത്യാവശ്യത്തിനുള്ള മതവിധികളും ഭൗതിക വിദ്യാഭ്യാസവും കരസ്ഥമാക്കി. തുടർ പഠനത്തിനായി എല്ലാ സൽഗുണങ്ങളും ഒത്തിണങ്ങിയ അബൂബക്കറിനായി ഉസ്താദുമാർ പ്രാർത്ഥിച്ചു. ആ പിഞ്ചുബാലൻ ഉസ്താദുമാരുടെ കരം ചുംബിച്ച് പൊരുത്തങ്ങളോടെ ഓത്തുപള്ളിയുടെ പടിയിറങ്ങി. പിതാവിനെ സഹായിക്കാൻ സ്നേഹനിധിയായ മകൻ ചെന്നാൽ സമ്മതിക്കില്ല. ഉപ്പ പറയും, മകനെ നീ പഠിച്ച ഖുർആൻ ആവർത്തിച്ചോകണം. പിടിച്ചുകെട്ടിയ ഒട്ടകത്തെ പോലെയാണ് മനഃപ്പാടമുള്ള ഖുർആൻ. കയർ പൊട്ടിയാൽ അത് ഓടിക്കഴിയും.
1981 പിതാവിനോടൊപ്പം കാന്തപുരത്തെ പള്ളിയിലെത്തി. പൊന്നാനി വിളക്കത്തിരുന്നു പഠിച്ച പണ്ഡിതന്മാർക്ക് ഏറെ പ്രശസ്തിയാണ്. കിഴക്കോത്ത് എൻ അബ്ദുൽ ഹമീദ് മുസ്ലിയാർ അങ്ങനെയുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹമാണ് കാന്തപുരത്തെ മുദരിസ്. കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുന്ന വത്സലനായ ഉസ്താദ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മുഴുവൻ സമയവും പള്ളിയിൽ ചിലവഴിക്കും. അബൂബക്കറിന്റെ അത്യുത്സാഹവും ജ്ഞാനതൃഷ്ണയും കുശാഗ്ര ബുദ്ധിയും അർപ്പണ ബോധവും സൽസ്വഭാവമെല്ലാം ഉസ്താദിനെയും സഹപാഠികളെയും ഹഠാത് ആകർഷിച്ചു. ഞായറാഴ്ചകളിലായി നൂറ് അപസ്വാദും ആറ് ഞായറാഴ്ചകൾ കൊണ്ട് ഒന്നേയും ഓതി തീർത്തു. ഉസ്താദ് ശാന്തനായ ആ വിദ്യാർത്ഥിക്ക് ആദ്യമായി ഒരു പ്രസംഗം എഴുതിക്കൊടുത്തു, പരിശീലിപ്പിച്ചു. ആ കുട്ടിയെ പ്രസംഗ പാഠവും ഉസ്താദ് കണ്ടെത്തുകയും വളർത്തിയെടുക്കുകയും ചെയ്തു. കാന്തപുരത്ത് വാഴപരമ്പര നടക്കുകയാണ്. മുത്താലിമുകളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന നാട്ടുകാർക്ക് ഒരു നിർബന്ധമുണ്ട്. വാഴലിന്റെ മുമ്പായി മുത്താലിമുകൾ പ്രസംഗിക്കണം. ഉസ്താദ് വിദ്യാർത്ഥികളെ മൂന്ന് ബാച്ചായി വിഭജിച്ചു. ഇളം തലമുറക്കാരിലാണ് ആ മുത്താലിമുള്ളത്. പ്രസംഗം എഴുതിക്കൊടുത്ത് പഠിപ്പിച്ചു. ഇന്ന് തന്റെ ദിവസമാണ്. ഒരുതരം അസ്വസ്ഥത ഹൃദയമിടിപ്പ് കൂടി. ഒരുതരം കുളിര് മൂർത്ത അവരെ പാഞ്ഞു കയറുകയാണ്. അതിനിടയിൽ മൈക്കിൽ ഒരു വിളി ഉയർന്നു. എ പി അബൂബക്കർ മുസ്ലിയ നിങ്ങളോട് പ്രസംഗിക്കുന്നു. പതുക്കെ സ്റ്റേജിൽ കയറി സ്വരം താഴ്ത്തിയുള്ള സലാം. അതൊരു തുടക്കമായിരുന്നു. വാക്കുകൾ ഉരുവിടുന്നതിലെ ചുറുചുറുക്കും പറയാൻ പോകുന്ന ആശയം ധ്വനിപ്പിക്കുന്ന ഭാവവും അതിലുപരി ശബ്ദഭംഗിയുമെല്ലാം ഒത്തിണങ്ങിയ പ്രസംഗം സദസ്സിനെ കോരി തെറിപ്പിച്ചു. ഉസ്താദുമാർക്ക് സന്തോഷം. നാളെയുടെ പ്രതീക്ഷയായ ആ മുത്താലിമിനു വേണ്ടി ഉസ്താദുമാർ പ്രാർത്ഥിച്ചു. ഗുരുത്തവും പൊരുത്തവും നേടി ചെറുപ്പത്തിൽ ഗുരുനാഥർ തൂവാൻ ചെയ്യും നേരമിൽ കൂടുതൽ സമയവും പഠനത്തിൽ മുഴുകുന്നു പിതാവം നിരോഗ ചെയ്യലാവുന്നു പിതാവം നിരോഗ ചെയ്യലാവുന്നു അഹമ്മദ് ഹാജി മരണം മുന്നിൽ കണ്ടു കഴിയും നേരത്ത് അവരുടെ അഭിലാഷം നിറവേറ്റാൻ ഭാര്യയിലോതും സമയത്ത് അഹമ്മദ് ഹാജി മരണം മുന്നിൽ കണ്ടു കഴിയും നേരത്ത് അവരുടെ അഭിലാഷം
വിട്ട് പിരിഞ്ഞ് പോയല്ലോ, അടങ്ങാത്ത വേദന തന്ന് മറഞ്ഞല്ലോ. ഗുരുത്വവും പൊരുത്തവും നേടി ചെറുപ്പത്തിൽ ഗുരുനാഥർ തൂവാൻ ചെയ്യും നേരമേ. കൂടുതൽ സമയവും പഠനത്തിൽ മുഴുകുന്നു, പിതാവം യോഗ ചെയ്യയിലാവുന്നു. മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുത്വവും പൊരുത്തവും ശിക്ഷണവുമെല്ലാം അബൂബക്കറിൽ ഒത്തുവരികയാണ്. ഉപ്പ കുട്ടിയെ സൂഫിവര്യനായ വട്ടോളിൽ അബ്ദുള്ള മുസ്ലിയാരെ കൊണ്ട് ദ്വായ ചെയ്യിപ്പിക്കുകയും മന്ത്രിപ്പിക്കുകയും ചെയ്തു. അടുത്ത വർഷം മുൻ സമയം ദർസിൽ കഴിച്ചുകൂട്ടി. നിർഭാഗ്യവശാൽ പിതാവ് രോഗബാധിതനായി. രോഗം മൂർച്ഛിച്ചു. ഭാര്യയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, കുട്ടികളെ ഇനി എന്തു ചെയ്യും? വാത്സല്യ നിധിയായ ഉമ്മ പറഞ്ഞു, അങ്ങൊട്ടും പേടിക്കണ്ട, അങ്ങയുടെ അഭിലാഷം പോലെ അവരെ പണ്ഡിതരാക്കി വളർത്തും. സന്തോഷമായി. മക്കളുടെ നന്മക്കായി പ്രാർത്ഥിച്ചു. അഹമ്മദാജി കഥാനായകന്റെ 12-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. ആമീൻ. പിതാവിന്റെ വിയോഗം അബൂബക്കറെ വല്ലാതെ തളർത്തിയിരുന്നുവെങ്കിലും ഉമ്മയുടെ സ്നേഹവും ഉസ്താദിന്റെ സാന്ത്വനവും ആ ബാലനെ പഠന തൽപരത വർദ്ധിപ്പിച്ചു. അവരത്ത് വലിയ തങ്ങളുടെ ഗലഗാംഭീര്യം നിറഞ്ഞു നിൽക്കുന്ന പ്രഭാവലയം അബൂബക്കറെ വളരെ സ്വാധീനിച്ചു. ചുരുണ്ടു ചുളിഞ്ഞ വെള്ളത്തുണിയും തുന്നിക്കൂട്ടിയ കുപ്പായം അടങ്ങിയ പഴയകാല മുത്താലിമുകളിൽ നിന്ന് തൂവെള്ള വേഷത്തിൽ ഓജസ്സാർന്ന മുഖവുമായി വേറിട്ട് നിന്ന് തന്റെ അനാഥത്വത്തിലും അന്തസ് കാത്തു സൂക്ഷിച്ചു. 1953 മൗലാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ ശിഷ്യനും ഹാരിമുമായ കെ പോക്കരട്ടി മുസ്ലിയാരുടെ ദർസിൽ ചേർന്നു. പോക്കരട്ടി മുസ്ലിയാർ സൂഫിയും എഴുത്തുകാരനുമാണ്. അദ്ദേഹത്തിന് ആവശ്യമായ ഹിദുമത്തുകൾ ചെയ്തു കൊടുത്തു. സൗമ്യനും ജ്ഞാനഗുരുകിയുമായ ആ മുത്താലിമിനോട് ഉസ്താദിന് അളവറ്റ സ്നേഹമായിരുന്നു. പോക്കരട്ടി ഉസ്താദ് നമ്മുടെ കഥാനായകനെ ഇന്നി എന്നാണ് സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത്. ഒരിക്കൽ ഒരു സുഹൃത്ത് അബൂബക്കറിന്റെ ജിന്നാ തൊപ്പി സമ്മാനിച്ചു. ഉടനെ അത് തലയിൽ വെച്ചു. ഒരു ദിവസം പിന്നിട്ടു. പോക്കരട്ടി ഉസ്താദ് ഈ രംഗങ്ങളെല്ലാം ഉൾച്ചിരിയോടെ വീക്ഷിക്കുന്നുണ്ട്. പോക്കരട്ടി ഉസ്താദ് നിറപുഞ്ചിരിയോടെ വിളിച്ചു, ഇന്നിയെ ഇവിടെ വാ. അനുസരണശാലിയായ ആ മുത്താലി ഗുരു സമീപത്തിലെത്തി. തൊപ്പി തരക്കേടില്ല, പക്ഷേ നിനക്കിത് വേണ്ട. ഈ തൊപ്പി അയൽമീങ്ങൾക്ക് യോജിച്ചതല്ല. നീ വലിയ പണ്ഡിതനാവേണ്ടവനാണ്. നീ തലപ്പാവ് ധരിച്ചാൽ മതി. ഒട്ടും ശങ്കിച്ചിരുന്നില്ല. തൊപ്പിയൂരി പൂനൂർ പള്ളി മുക്രി മുഹമ്മദ് ആജിക്ക് കൊടുത്തു. ആ ഉഹറവിയായ പണ്ഡിതൻ പോക്കരട്ടി ഉസ്താദിന്റെ ഉൾക്കാഴ്ചയിലൂടെ ലഭിച്ച ആശീർവാദത്തിന്റെ നിദർശനമാണ് വിശ്വോത്തര പണ്ഡിതനായി മാറിയ ദീനീ വിജ്ഞാനങ്ങളുടെ പുനർസംവിധാനത്തിനും പണ്ഡിത മഹത്തുക്കളുടെ അന്തസ്സും പ്രതാപവും വീണ്ടെടുക്കുന്നതിനും കാരണക്കാരനായ ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ. മങ്ങാട്ട് ദർസിൽ പഠിക്കുന്ന ജ്യേഷ്ഠനെ കാണാൻ കാന്തപുരം ഉസ്താദ് അവിടെ ചെന്നു. സി എം വലിയുല്ലാഹി അന്ന് അവിടെയാണ് പഠിക്കുന്നത്. പരിചയപ്പെട്ടു. ഇൽമും ഈമാനും വർദ്ധിക്കാൻ സി എം വലിയുല്ലാഹിയെ കൊണ്ട് ദ്വാര ചെയ്യിപ്പിച്ചു. ആ കൂടിക്കാഴ്ച അഭേദ്യമായ ഒരു ബന്ധത്തിന്റെ തുടക്കമായിരുന്നു. കൊല്ലങ്ങളിലായി അവരന്ന് കാന്തപുരത്ത് പാടിച്ചീടലായി കെ ഹസ്രത്ത് ഉസ്താദ് ഖാദിമ വരായി കഴിയുന്ന കാലം കാടം പെരുകിടലായി
54-55 കൊല്ലങ്ങളിലായി അവരെന്ന് കാന്തപുരത്ത് പാടിച്ചീടലായി പാടിച്ചീടലായി കേട്ട് ഹസ്രത്തുസ്താദി ഹാദിമകരായി കഴിയുന്ന കാലം കടം പെരുകീടലായി പെരുകീടലായി ഇമ്പിച്ചാലിയുസ്താദിം ദർസിൽ ചേരലായി അതുപോലെ ഓതി തന്നെ ആടുത്തിടലായി ഇമ്പിച്ചാലിയുസ്താദിം ദർസിൽ ചേരലായി അതുപോലെ ഓതി തന്നെ ആടുത്തിടലായി എപ്പോഴും പഠനം തന്നെ തുടർന്നിടലായി ഉസ്താദ് ആശീർവാദം നൽകിയിടലായി കൊല്ലങ്ങളിലായി അവരെന്ന് കാന്തപുരത്ത് പാടിച്ചീടലായി പാടിച്ചീടലായി കേട്ട് ഹസ്രത്തുസ്താദി ഹാദിമകരായി കഴിയുന്ന കാലം കടം പെരുകീടലായി പെരുകീടലായി 54-55 വർഷങ്ങളിൽ കാന്തപുരത്ത് ദർസിൽ പഠിച്ചു. അന്ന് അവിടെ ദർസ് നടത്തുന്നത് കെ കെ അബൂബക്കർ ഹസ്രത്താണ്. കെ കെ ഹസ്രത്തിന്റെ ദർസിൽ 2 വർഷം പഠിച്ചതിന് ശേഷം കോളിക്കലിൽ ഇമ്പിച്ചാലി ഉസ്താദിന്റെ ദർസിൽ ചേർന്നു. തുടക്കത്തിലെ ഇമ്പിച്ചാലി ഉസ്താദിന്റെ സ്നേഹത്തിന് പാത്രമായ കാന്തപുരം ഉസ്താദിനെ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് കിതാബ് ഓതി കൊടുക്കാൻ ഏൽപ്പിക്കും. കാന്തപുരം ഉസ്താദിന് മഹല്ലി എന്ന കിതാബ് വാങ്ങണം. VPP മുഖേന കിതാബ് ഉയർത്തിച്ചു. കിതാബ് പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. കിതാബ് വാങ്ങിയും മറ്റും ധാരാളം കടങ്ങളുണ്ട്. കാശില്ല. മിസ്കാത്ത് വിറ്റു. 14 രൂപ കിട്ടി. മഹല്ലിക്ക് 22 രൂപ വേണം. ബാക്കി സുഹൃത്തുക്കളിൽ നിന്ന് ഒപ്പിച്ച് കിതാബ് വാങ്ങി. കാന്തപുരം ഉസ്താദിന് പഠനം ഒരു തപസ്യയായിരുന്നു. ദർസിൽ നിന്ന് നാട്ടിൽ വന്നാൽ വീട്ടിനടുത്തുള്ള ചെറു പള്ളിയിൽ പോയി കിതാബുകളോടും. ഉസ്താദിന്റെ കിതാബുകൾ വെക്കാൻ അവിടെ ഒരു ഷെൽഫ് തന്നെ തയ്യാർ ചെയ്തിരുന്നു. അന്ന് അവിടുത്തെ മുദറിസ് പുത്തൂർ മുഹമ്മദ് മുസ്ലിയാർ കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് പറയും, ഇതൊരു സാധാരണ മുസ്ലിയാരല്ല. 1958 റമദാൻ അവധി കഴിഞ്ഞു. കാന്തപുരം ഉസ്താദിന് നാട്ടിൽ നിന്ന് അകലെ പോയി ഓതാനുള്ള ആഗ്രഹം. തന്റെ വഴികാട്ടിയായ സയ്യിദ് അവേലത്തിനോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, ചാലിയത്തൊരു നല്ല മുദറിസ് ഉണ്ട്, അവിടെ ചേരാം. ആരായിരുന്നു ചാലി മുദറിസ്? അതെ, ഉസ്താദ് ലസാത്തീർ ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, ലക്ഷണമൊത്ത ഉഹർവിയായ പണ്ഡിതൻ. ഓ കെ ഉസ്താദ് ആ വർഷം ചാലിയത്തു നിന്നും തലക്കടത്തൂരിലേക്ക് മാറി. അവിടെ പരിമിതമായ സൗകര്യങ്ങളാണ് ഉള്ളതെങ്കിലും കാന്തപുരം ഉസ്താദിന് പ്രവേശനം ലഭിച്ചു. തന്റെ ദർസ് ജീവിതത്തിലെ സുവർണ കാലഘട്ടം. വിശ്രമമില്ലാത്ത പഠനം, ഒരു സെക്കൻഡ് പോലും പാഴാകുന്നില്ല. ഗോളശാസ്ത്ര ഗ്രന്ഥമായ റിസാല ഓതുകയാണ്. വിഷയങ്ങൾ മനസ്സിൽ നിൽക്കുന്നില്ല, ആകെ വിഷമിച്ചു.
രാത്രിയിൽ വിശാലനും ജോടമർത്തിപ്പിടിച്ച് കരഞ്ഞു ദുആ ചെയ്തു. പിറ്റേന്ന് സബക്കിലെത്തി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമാർ ഉസ്താദ് വിഷയത്തിൽ അവഗാഹം നേടിക്കഴിഞ്ഞിരുന്നു. ഓക്കെ ഉസ്താദിന് കനത്ത പനി വന്നു. കാന്തപുരം ഉസ്താദ് ഹൃദുമത്തിനായി ചെന്നു. അകത്ത പള്ളിയിൽ കിടക്കാൻ പറഞ്ഞു. മുറതെറ്റാതെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഓക്കെ ഉസ്താദിന് വെള്ളം വേണം. എ പി ഉസ്താദിന് കാര്യം മനസ്സിലായി. മരം കോച്ചുന്ന തണുപ്പാണ്. ഓക്കെ ഉസ്താദ് തഹജ്ജുദിനായി എഴുന്നേറ്റു. അപ്പോഴേക്കും കാന്തപുരം ഉസ്താദ് വെള്ളം ചൂടാക്കി കൊണ്ടുവന്നിരുന്നു. മുറതെറ്റാതെ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള തനിക്ക് സൗകര്യങ്ങൾ ഒരുക്കിത്തന്ന തന്റെ അരൂപ ശിഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. എടപ്പാളിനടുത്ത് കോക്കൂരിലെ മുദരിസ് ഓക്കെ ഉസ്താദിനെ കാണാൻ തലക്കടുത്തൂരിലേക്ക് വരികയാണ്. ആരായിരുന്നു ആ മുദരിസ്? തലക്കടത്തൂർ ദർസിൽ വന്ന ചേകന്നൂരിൻ സംശയം തീർത്തിടാനായി വാദിച്ചപ്പോൾ തടിയതൂരി. തലക്കടത്തൂർ ദർസിൽ വന്ന ചേകന്നൂരിൻ സംശയം തീർത്തിടാനായി വാദിച്ചപ്പോൾ തടിയതൂരി. അടുത്ത വർഷം ചാലിയത്ത് ഓക്കെ ഉസ്താദെത്തിയിടുന്നു. അടുത്ത വർഷം ചാലിയത്ത് ഓക്കെ ഉസ്താദെത്തിയിടുന്നു. ആഴ്ന്നിറങ്ങി പാടിക്കുന്നു ഉജ്ജ്വല പ്രസംഗം തന്നു. അന്ന് ഒരു വൻ വിവാദം വന്ന് ഓക്കെ ഉസ്താദിൽ ചെന്ന് അതിനാലെ നേരിട്ടന്ന് ഈ കാന്തപുരത്തിൻ യശസ്സുയരുന്ന്. തലക്കടത്തൂർ ദർസിൽ വന്ന ചേകന്നൂരിൻ സംശയം തീർത്തിടാനായി വാദിച്ചപ്പോൾ തടിയതൂരി. ആരായിരുന്നു ഉദരിസ്? സ്കാരം മൂന്ന് വത്താക്കി ചുരുക്കിയ മിസ്റ്റർ ചേകന്നൂർ മൗലവി. പക്ഷേ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, മോമിയൂർ കുഞ്ഞീട് മുസ്ലിയാർ, കാന്തപുരം ഉസ്താദ് എന്നിവരുടെ മുമ്പിലാണ് ചേകന്നൂർ പെട്ടത്. മഹാന്മാരുടെ ജാരങ്ങൾ കെട്ടിപ്പടുക്കുന്നത് തെറ്റാണെന്ന് സമർത്ഥിക്കലാണ് തന്റെ ലക്ഷ്യം. ചേകന്നൂരിനെ കാന്തപുരം ഉസ്താദ് വിട്ടില്ല. ചർച്ചയായി, മിനി വാദപ്രതിവാദമായി. തുഹ്ഫയിലെ ഇബാറത്ത് തെറ്റായി വ്യാഖ്യാനിച്ചു. ഉസ്താദിന്റെയും കൂട്ടുകാരുടെയും മുമ്പിൽ ഉത്തരമുട്ടിയ ചേകന്നൂർ ഓക്കെ ഉസ്താദിനെ കാണാൻ നിൽക്കാതെ തടിതപ്പി. അടുത്ത റമലാൻ അവധിക്ക് ശേഷം ഷേഖുന ഓക്കെ ഉസ്താദ് വീണ്ടും ചാലിയത്തേക്ക് മുദരിസായി വന്നു. തീവ്ര പഠനത്തിലൂടെയും അത്യുത്സാഹത്തിലൂടെയും ദർസ് സമാജങ്ങളിൽ നിന്നും ജുമാക്ക് ശേഷമുള്ള പ്രസംഗങ്ങളിലൂടെയും വിദേഹത്തിന്റെ ആശയ പാപ്പരത്തങ്ങളുടെ മുനയൊടിക്കാൻ കാന്തപുരം ഉസ്താദ് കരുത്താർജിച്ചു. അതിനിടയിൽ ചാലിയത്തൊരു വാർത്ത പരക്കുകയാണ്. പള്ളി മൈതാനിയിൽ 48 മണിക്കൂർ ഒരാൾ നിർത്താതെ സൈക്കിൾ ചവിട്ടുന്നു. വാർത്ത പറഞ്ഞു. ഇതിനെതിരെ ഏതാനും ദീനി സ്നേഹികൾ രംഗത്തു വന്നു. ഒരുപറ്റം ആളുകൾ പരിപാടി നടത്തണമെന്ന വാശിയിൽ പ്രശ്നം രൂക്ഷമായി. പോലീസ് ഇടപെട്ട് രംഗാടിയിൽ റോഡ് ജംഗ്ഷനിൽ നടത്താൻ പറഞ്ഞു. വൈകുന്നേരം 4 മണിക്ക് സൈക്കിൾ ചവിട്ട് ആരംഭിച്ചു. കാണികൾ കൈയടിച്ചു, ആർത്തു വിളിച്ചു. ഉച്ചഭാഷിണിയിലൂടെ അസഭ്യങ്ങളും പണ്ഡിതന്മാരെ തെറിയഭിഷേകവും. ഈ പേക്കൂത്തിനെതിരെ പ്രതികരിക്കാൻ മഹല്ല് കമ്മിറ്റി പള്ളിയിൽ അടിയന്തര മീറ്റിംഗ് കൂടിയപ്പോൾ ജനങ്ങളിൽ ബോധനം ചെയ്തിടുവാൻ, ജഹീമാ ഈ അറിവ് തരുവാൻ ഒരുങ്ങുകയാ. ഇതിൽ ചാലിയം ടൗണിൽ വേദി വന്നു ഒരു മുതാലിമിൻ പ്രസംഗം, അത് ശൈഖുന തൻ തരംഗം. ജനങ്ങളിൽ ബോധനം ചെയ്തിടുവാൻ, ജഹീമാ ഈ അറിവ് തരുവാൻ ഒരുങ്ങുകയാ. ഇതിൽ ചാലിയം ടൗണിൽ വേദി വന്നു ഒരു മുതാലിമിൻ പ്രസംഗം, അത് ശൈഖുന തൻ തരംഗം. ഒരു മുത്താലിമിൻ
ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ അങ്ങാടിയിൽ മതപ്രസംഗം വെക്കണം. പ്രസംഗിക്കേണ്ട കാര്യം ഇതാണ് ചർച്ച. അതിനായി ഒരു സംഘടന രൂപീകരിച്ചു. ഷേഖുന ഓക്കെ ഉസ്താദിനെ സമീപിച്ചു. അവിടുന്ന് കാന്തപുരം ഉസ്താദിനെ നിർദ്ദേശിച്ചു. വയലിന് ശക്തമായ എതിർപ്പാണ്. തടയുമെന്ന് ഭീഷണി. അങ്ങാടിയിലെ പീടികയുടെ നിരപ്പനെ നീക്കി അതിനുള്ളിൽ വെച്ചാണ് പ്രസംഗം നടത്തുന്നത്. നാട്ടിലെ അരാജകത്വ അനാശാസ്ത്ര പ്രവണതകൾക്കെതിരെ സരളമായി പ്രതിപാദിച്ചു. ആദ്യ ദിവസം കാര്യമായ മാറ്റമൊന്നും കണ്ടില്ല. രണ്ടു മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ മാറ്റങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്തു. സദസ്സിനെ കോരി തെറിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന പ്രസംഗം 12 ദിവസം നീണ്ടു നിന്നു. പലരും പള്ളിയിലെത്തി ഷേഖുന ഓക്കെ ഉസ്താദിനോട് മാപ്പ് പറഞ്ഞു. അന്ന് കാന്തപുരം ഉസ്താദ് 21-കാരനാണ്. വിഷയങ്ങൾക്ക് പരിമിതിയുണ്ട്. പക്ഷേ ഷേഖുനായുടെ ഗുരുത്വവും തന്റെ കഠിനാധ്വാനവും ഒത്തുവന്നപ്പോൾ വലിയൊരു പരിചയസമ്പന്നനായ പ്രഭാഷകന്റെ റോളിലേക്ക് കാന്തപുരം ഉസ്താദ് ഉയരുകയായിരുന്നു. ആറമലാനിൽ മഹല്ല കമ്മിറ്റിയുടെ കീഴിൽ 25 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വാല് പരമ്പര ചാലിയത്ത് നടക്കുകയാണ്. പ്രഭാഷകൻ കാന്തപുരം ഉസ്താദ് തന്നെ. വിവരമറിഞ്ഞ ഉസ്താദ് ബേജാറായി. നേരത്തെ 12 ദിവസങ്ങളിൽ പഠിച്ചതും അതിൽ അപ്പുറവും പറഞ്ഞതാണ്. നാട്ടുകാരുടെ ആവശ്യം തിരസ്കരിക്കാനും വയ്യ. ഷേഖുന ഓക്കെ ഉസ്താദിന്റെ അനുഗ്രഹങ്ങളോടെ ഒഴിവു സമയങ്ങളിൽ കിതാബുകൾ അപഗ്രഥനം ചെയ്ത് വിഷയങ്ങൾക്ക് ആവർത്തനമില്ലാതെ മുഴുവൻ ദിവസങ്ങളിലും എ പി ഉസ്താദ് വാങ്ങു പറഞ്ഞപ്പോൾ ആ മുത്തല്ലിമിന്റെ കഴിവിലും പാണ്ഡിത്യത്തിലും അവതരണ പാഠകത്തിലും എല്ലാവർക്കും അത്ഭുതമായി. റമദാൻ കഴിഞ്ഞ് കാന്തപുരം ഉസ്താദ് ഉപരിപഠനത്തിന് പുറപ്പെട്ടപ്പോൾ വാളിനാലെ സാമ്പത്തിക ക്ലേശം നീങ്ങി അന്ന് വെള്ളൂർ ബാഹ്യാത്തിൽ പോവാൻ ഉടനെ ഇറങ്ങി. വാളിനാലെ സാമ്പത്തിക ക്ലേശം നീങ്ങി അന്ന് വെള്ളൂർ ബാഹ്യാത്തിൽ പോവാൻ ഉടനെ ഇറങ്ങി. ഉണ്ട് സഹപാഠികളും കൂടെ ഉസ്താദന്മാർ അനുഗ്രഹമോടെ ഉണ്ട് സഹപാഠികളും കൂടെ ഉസ്താദന്മാർ അനുഗ്രഹമോടെ ഉയർന്ന ക്ലാസ് മുതൊരു നേരം അത് വേണ്ട മുക്തസർ മതിയെ ഇവർ എല്ലാവരിലും സ്ഥാനം പിടിച്ചു എ പി എന്നവർ പേര് വിളിച്ചു. വാളിനാലെ സാമ്പത്തിക ക്ലേശം നീങ്ങി അന്ന് വെള്ളൂർ ബാഹ്യാത്തിൽ പോവാൻ ഉടനെ ഇറങ്ങി. തമിഴ്നാട്ടിലെ ശില്പചാരുതം നിറഞ്ഞു നിൽക്കുന്ന ബാക്കിയാത്ത് അറബി ഉറുദു തമിഴ് എന്നീ ഭാഷകളാണ് പഠന മാധ്യമങ്ങൾ. സമർത്ഥരായ ഉസ്താദുമാർ. കാന്തപുരം ഉസ്താദിന് മുത്തോവലിലേക്ക് സെലക്ഷൻ കിട്ടി. ഷെയ്ഖ് ഹസൻ ഹസ്രത്തിൽ നിന്ന് ബുഖാരിയും ഷെയ്ഖ് അബൂബക്കർ ഹസ്രത്തിൽ നിന്ന് ബൈലാവിയും ഓതുന്നതിനും അവിടുത്തെ വിശാലമായ കുത്തുബ്ഖാനയിൽ നിന്ന് കിതാബ് കൂടുതൽ മുത്താലായ ചെയ്യുന്നതിനും താഴെ ക്ലാസ്സിൽ അതെ മുഖ്തസറിൽ ചേർന്നു. ബാക്കിയാത്തിൽ കണിശമായ നിയമങ്ങളാണ്. സുബഹ് ജമാഅത്തിന് എത്തിയില്ലെങ്കിൽ അന്ന് ഭക്ഷണമില്ല. 3 വർഷക്കാല ബാക്കിയാത്തി ജീവിതത്തിൽ കാന്തപുരം ഉസ്താദിന് 3 വക്ത് മാത്രമാണ് ജമാഅത്ത് നഷ്ടമായത്. ബാക്കിയാത്തിൽ ലീഡർ സ്ഥാനം വലിയ അംഗീകാരമാണ്. ജൂനിയറിലും മുത്തവലിലും ലീഡർ ഉസ്താദ് തന്നെ. ഉസ്താദിന്റെ അളന്നു മുറിച്ചുള്ള പ്രസംഗവും നിരൂപണ മറുപടിയും സഹപാഠികൾക്ക് ഹരമായിരുന്നു. സഹപാഠികൾ സ്നേഹാദരങ്ങളോടെ എ പി എന്ന ഉപയാക്ഷരങ്ങളിൽ സംബോധനം ചെയ്യാൻ തുടങ്ങി. ഒരാൾ വന്നു പോയി അവധി കഴിഞ്ഞെത്തി തുടർന്നു വിദ്യാ ആർക്കും പാഠം നൽകും വിനയം സത്യ കോളേജ് അടച്ചപ്പോൾ അജ്മീരിൽ പോയി കോളെ വാങ്ങിടാനായി ഒരാൾ വന്നു പോയി അവധി കഴിഞ്ഞെത്തി തുടർന്നു വിദ്യാ ും വിനയം ശിഷ്യാകരണങ്ങളിൽ ഉയർന്നതായി എല്ലാ ഗുരു
ഗ്രഹിച്ച സന്ദർഭം കാന്തപുരം ഉസ്താദും അജ്മീർ സിയാറത്തിനായി പുറപ്പെട്ടു. പുതിയ വസ്ത്രമാണ് അണിഞ്ഞിട്ടുള്ളത്. പഴയ ഒരു ജോഡി കയ്യിലുണ്ട്. അജ്മീർ ദർഗാ ഷെരീഫിലെത്തി. അതാ തന്റെ മുമ്പിൽ മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ ഒരാൾ. അയാൾ സലാം പറഞ്ഞ ഉടനെ കാന്തപുരം ഉസ്താദ് ധരിച്ച പുതു വസ്ത്രം ചോദിച്ചു. കനിവിന്റെ നീറുകളായ ഉസ്താദ് ഒട്ടും ശങ്കിച്ചു നിന്നില്ല. തന്റെ പഴയ ഡ്രസ്സ് ധരിച്ച് ഉടുത്ത പുതിയ ഡ്രസ്സ് അയാൾക്ക് നൽകി. സിയാരത്തെല്ലാം കഴിഞ്ഞ് കാന്തപുരം ഉസ്താദ് നാട്ടിലെത്തിയപ്പോൾ അത്ഭുതം, രണ്ട് ജോഡി പുതിയ വസ്ത്രങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. ആരാണ് കൊടുത്തതെന്ന് അറിയില്ല. അൽഹംദുലില്ലാ, വലിയ സന്തോഷമായി. അവധി കഴിഞ്ഞ് വീണ്ടും ബാക്കി എത്തിരുത്തി. ക്ലാസുകൾ ആരംഭിച്ചു. സഹപാഠികളിൽ ഒരുതരം മുറുമുറുപ്പ്. ഒരു ഉസ്താദിന്റെ ക്ലാസ് ആർക്കും മനസ്സിലാവുന്നില്ല. പ്രശ്നം ഷെയ്ഖ് അബൂബക്കർ ഹസ്രത്തിന്റെ മുന്നിലെത്തി. ഷെയ്ഖ് അബൂബക്കർ ഹസ്രത്ത് ആ ഉസ്താദിന്റെ ക്ലാസ്സിൽ വന്നിരുന്നപ്പോൾ അന്നുവരെ ക്ലാസ്സിൽ മുൻനിരയിൽ ഇരിക്കാറുള്ള കാന്തപുരം ഉസ്താദും കൂട്ടുകാരും ആ ഉസ്താദിനെ വഷളാക്കുന്നതിനോട് യോജിക്കാൻ കഴിയാതെ മാറി നിന്ന് ഗുരു നിന്ദയിൽ നിന്ന് രക്ഷപ്പെട്ടു. പൂർവ്വകാല പണ്ഡിതരുടെ ചിന്തകളുടെ ചീന്തഴിച്ച് പാട്ടവിളക്കിന്റെ സഹായത്തോടെയുള്ള പഠനവും ഗുരുവരന്മാർക്കുള്ള ഹൃദമത്തുമെല്ലാം ഉസ്താദുമാരുടെ പ്രശംസക്ക് കാരണമായി. 1963 ബാക്കിയാത്ത് ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവുകയാണ്. ബാക്കിയാത്തിൽ സനദുദാന സമ്മേളനം നടക്കുകയാണ്. അതിലേക്ക് മലയാളി വിദ്യാർത്ഥികളുടെ ഒരു ഉപഹാരം ഇഴക്കുകയാണ്. അതെ, സീനത്ത്, കാന്തപുരം ഉസ്താദിന്റെ മൗദൂദിസം എന്ന ലേഖനം ഉൾപ്പെടെ പ്രൗഢമായ രചനകൾ. ഉപഹാരം എല്ലാവരുടെയും പ്രശംസക്ക് കാരണമായി. സനദുദാന സമ്മേളനത്തിൽ കാന്തപുരം ഉസ്താദ് ഗുരുവര്യന്മാരിൽ നിന്ന് ഗുരുത്വവും പൊരുത്തവും സനദും വാങ്ങി നിര കണ്ണുകളോടെ ബാക്കിയാത്തിന്റെ പടികളിറങ്ങി. ബാക്കിയാത്തിലെ സനദ് തൊഴിലിനുള്ള യോഗ്യതാ പത്രമല്ലെന്നും ബാധ്യതകളേറെയുള്ള പണ്ഡിതനാണെന്ന സാക്ഷ്യപത്രമാണെന്നും തിരിച്ചറിഞ്ഞ കാന്തപുരം ഉസ്താദ് ഒട്ടേറെ സ്വപ്നങ്ങൾ എഴുതുകൊണ്ടാണ് നാട്ടിലെത്തുന്നത്. കേരളത്തിലും ഒരു ബാക്കിയാത്ത് കാന്തപുരം ഉസ്താദിന്റെ ചിരകാല അഭിലാഷമാണ്. അറ്റമില്ലാത്ത സ്വപ്നങ്ങൾ. ഷെയ്ഖ് ഹസൻ ഹസ്രത്തിന്റെയും ഇമ്പിച്ചാലി ഉസ്താദിന്റെയും നേതൃത്വത്തിൽ 1964 മങ്ങാട്ട് ജുമാ മസ്ജിദിൽ 50 വിദ്യാർത്ഥികളെ കൊണ്ട് ദർസിന് തുടക്കമായി. അതോടെ കാന്തപുരം ഉസ്താദ് കൂടുതൽ അറിയപ്പെട്ടപ്പോൾ സിദ്ധി നേടി ആകെ മഷു I'm not afraid.
കാന്തപുരം ഉസ്താദ് ഈ കെ ഹസൻ മുസ്ലിയാരുമായി അഭേദ്യമായ ബന്ധമായി. ഇതൊരു പുതിയ വഴിത്തിരിവിന് കാരണമാവുകയാണ്. സമൂഹത്തിന്റെ മനഃശാസ്ത്രപരമായ വശങ്ങളിൽ പഠിച്ചറിയുവാൻ അവസരമായി. അക്കാലത്ത് അറിയപ്പെട്ട ഷേഖാണ് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയർ. അവരെ കാണാൻ ഉസ്താദിന് അതിയായ ആഗ്രഹം. അന്ന് രാത്രി സ്വപ്നത്തിൽ ഉസ്താദ് ചാപ്പനങ്ങാടി ഷേഖിനെ കാണുകയാണ്. സലാം പറഞ്ഞ് മുസാഫാത്ത് ചെയ്തു. അന്ന് കണ്ടത് സ്വപ്നത്തിലാണെങ്കിലും താമസിയാതെ നേരിൽ കാണുകയും ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്തു. താനൂരിൽ കാന്തപുരം ഉസ്താദ് വാള് പറയുകയാണ്. ചാപ്പനങ്ങാടി ഉസ്താദും സ്റ്റേജിലുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിന്ന വാള് കഴിയുന്നതുവരെ ഷേഖ് അവർകൾ അവിടെ ഇരുന്നു. ഷേഖ് അവർകൾ ഉസ്താദിനെ ചാപ്പനങ്ങാടിയിലും കോട്ടക്കലിലും വാള് പറയാൻ ക്ഷണിച്ചു. ആ ബന്ധം സുദൃഢമാവുകയാണ്. ഉസ്താദ് ഷേഖിൽ നിന്നും ഇജാസത്ത് ആവശ്യപ്പെട്ടു. ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞു, നമുക്ക് വേണ്ടത് ഹുസ്നുൽ ആഖിബത്താണ്, അതിന് ഹദ്ദാദ് പതിവാക്കുക. ഹദ്ദാദിന്റെ ഇജാസത്ത് നൽകി. ഉസ്താദുമാരിൽ നിന്ന് പകർന്നു കിട്ടിയ ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലാറുണ്ടെങ്കിലും ഷേഖ് അവർകളിൽ നിന്ന് ഒരു പെൺതൂവൽ കൂടി ലഭിക്കുകയായിരുന്നു. അതിനിടയിൽ മങ്ങാട്ട് സ്കൂളിൽ ഒരു സംഭവം അരങ്ങേറി. സ്കൂൾ ആനിവേഴ്സറി എന്ന പേരിൽ കുഫിരിയത്തിലേക്ക് നയിക്കുന്ന പലതും അവിടെ നടക്കുകയാണ്. നാട്ടുപ്രമാണിമാരുടെ പിൻബലത്തിൽ ചില അധ്യാപകരാണ് പിന്നിൽ. സ്കൂൾ മേധാവിയും ദർസ് നടത്തിപ്പുകാരനും ഒരാൾ, അയാൾ പ്രമുഖൻ. കാന്തപുരം ഉസ്താദ് നാട്ടിൽ നടക്കുന്ന അരാജകത്വത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചു. കാന്തപുരത്തും പരിസരങ്ങളിലും വിദ്യത്തിന്റെ അരങ്ങേറ്റം ശക്തമാവുകയാണ്. അതോടെ കാന്തപുരം ഉസ്താദിന്റെ പടയോട്ടവും ആരംഭിക്കുകയായി. പൂനൂർ പ്രമാണിമാരുടെ നാട്. അവർ വഹാബികളും പക്ഷേ ദീനിന്റെ മാർഗത്തിൽ ഉസ്താദ് ശക്തമായ കാൽവെപ്പ് നടത്തിയപ്പോൾ മൗലവി പുതിയ വാദവുമായി രംഗത്ത്. ഭൂമിയിൽ മുളച്ചു പൊങ്ങിയതിനെല്ലാം സക്കാത്ത് കൊടുക്കണമെന്ന മൗലവിയുടെ വാദത്തെ അവേദത്ത് തങ്ങളുടെ വീട്ടിൽ വെച്ച് നടന്ന സംവാദത്തിൽ കാന്തപുരം ഉസ്താദ് ബാലിശമാണെന്ന് തെളിയിച്ചപ്പോൾ മൗലവി തടിയുരുകയായിരുന്നു. പൂനൂരിൽ രണ്ടു ദിവസത്തെ വാദപ്രതിവാദം നടക്കുകയാണ്. ഖുതുബ പരിഭാഷയാണ് വിഷയം. ഷേഖുന ഇ കെ ഹസൻ മുസ്ലിയാർ സ്റ്റേജിലുണ്ട്. വഹാബി മൗലവിമാർ മറുപക്ഷ തനിവിരുന്നിട്ടുണ്ട്. സംവാദം ആരംഭിച്ചു. ഉസ്താദിന്റെ ഊഴമെത്തി. വഹാബികളോട് ചോദിക്കുകയാണ്, ഹിജ്റ 1300 വർഷം വരെ ഖുതുബ അറബി ഭാഷയിലല്ലാതെ മറ്റേതെങ്കിലും ഭാഷയിൽ നിർവഹിച്ചതായി ഖുർആൻ, ഹദീസ്, ഖിയാസ്, ഇജ്മാഅ് കൊണ്ടോ ഇസ്ലാമിക ചരിത്ര പാരമ്പര്യം കൊണ്ടോ തെളിയിക്കാൻ കഴിയുമോ? ഈ ചോദ്യം അപ്രതീക്ഷിതമായിരുന്നു. മൗലവിമാർ അന്തുമുട്ടു. വിഷയത്തിൽ നിന്ന് തെന്നു മാറാനുള്ള വിഫല ശ്രമം. ഉസ്താദ് വിട്ടില്ല. പരിപാടി അവസാനിച്ചു. പിറ്റേ ദിവസം സുന്നി പണ്ഡിതന്മാർ സ്റ്റേജിലെത്തി. വഹാബി മൗലവിമാർ വന്നില്ല. അതോടെ കാന്തപുരം ഉസ്താദ് പുത്തൻ കേരളത്തിന്റെ നവചൈതന്യവും ഉൾപ്പുളകവുമായി. സുന്നി കേരളീയുടെ ഇതിഹാസമായ ഷേഖുന ഇ കെ ഹസൻ മുസ്ലിയാർ 1974 ഹജ്ജിന് പോയ സന്ദർഭം. പാലക്കാട് ജില്ലയിലെ പൂടൂരിൽ വഹാബികൾ വാദപ്രതിവാദത്തിന് സുന്നികളെ വെല്ലുവിളിച്ചു. ഷംസുല്ലമയുടെ നേതൃത്വത്തിൽ പട്ടിക്കാട് ജാമയിൽ ചർച്ച നടന്നു. കോട്ടുമല ഉസ്താദ്, വാണിയമ്പലം ഉസ്താദ് തുടങ്ങിയവർ പങ്കെടുത്തിട്ടുണ്ട്. ഷേഖുന ഹസൻ മുസ്ലിയാരുടെ അഭാവം നിയമിക്കുന്നുണ്ട്. ഷംസുല്ലമ പറഞ്ഞു, വാദപ്രതിവാദം എ പി നടത്തട്ടെ.
കാന്തപുരം ഉസ്താദിന്റെ വാദപ്രതിവാദ രംഗത്ത് നേതൃത്വം നൽകി അത്ര പരിചയമില്ല. പക്ഷേ മഹാന്മാരുടെ നിർദ്ദേശമാണ്, സധൈര്യം ഏറ്റെടുത്തു. പരിപാടിയുടെ മുമ്പേ സി എം വലിയെ കണ്ട് അനുഗ്രഹം വാങ്ങണം. പലയിടങ്ങളിലും അന്വേഷിച്ചു, കണ്ടില്ല. പരിപാടിയുടെ ദിവസമായി പന്നക്കുളം അക്കാമി സിയാറത്ത് ചെയ്തു. സി എമ്മിന്റെയും ഹലൂർ അലൈഹിസ്സലാമിന്റെയും മറ്റു മഹാത്മാക്കളുടെയും പേരിൽ ഫാത്തിഹോദി ദുആ ചെയ്ത് എല്ലാം പടച്ചറബിൽ തവക്കിലാക്കി പൂടൂരിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ ഒരാൾ, അതെ, സി എം വലിയുടെ പ്രതിനിധി അബ്ദുറഹ്മാൻ. സി എം പറഞ്ഞയച്ചതാണ്. അദ്ദേഹം ഉസ്താദിനോട് പറഞ്ഞു, ഹക്കും ബാത്തിലും തമ്മിലാണ് വാദപ്രതിവാദം. ഹക്കിന് വേണ്ടി വാദിക്കുന്ന നിങ്ങളുടെ കൂടെ മുഴുവൻ ഔലിയാക്കളുമുണ്ട്, ഭയപ്പെടരുത്. ഉസ്താദ് അള്ളാഹുവിനെ സ്തുതിച്ചു. ഞാൻ സി എം വലിയെ കണ്ടില്ലെങ്കിലും അവിടുന്ന് എന്നെ നിയന്ത്രിക്കുന്നുണ്ടല്ലോ. ആവേശം വർദ്ധിച്ചു. പൂടൂരിലെത്തി ഗംഭീര വാദപ്രതിവാദം നടന്നു. തവസുൽ, ഇസ്തിഹാസ, സ്ത്രീ ജുമാ, ജമാഅത്ത്, ഖുതുബ പരിഭാഷ തുടങ്ങിയ വിഷയങ്ങളിൽ വഹാബിസത്തിന്റെ പൊള്ളത്തരങ്ങൾ കാന്തപുരം ഉസ്താദ് തകർത്തെറിഞ്ഞു. പരിപാടി കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങവേ